हेलो डियर स्टूडेंट्स, ई वीडियो नाम डिस्कस सिंगि थ्रेडड मल्टी थ्रेडड प्रोसेस मल्टी थ्रेडड कई वीडियो डिस्कस और प्रोसेसी और प्रोग्राम प्रोसेस् वरा अल और प्रोसेसी थ्रेड्स वरा और प्रोसेसी थ्रेड्स वे मल्टी थ्रेडड प्रोसेस और प्रोसेसी थ्रेडे अगर सिंगि थ्रेडड प्रोसेस अत्रु और प्रोसेसी प्रोसेसी थ्रेडे अगर सिंगि थ्रेडड प्रोसेस और प्रोसेसी कूड़ा थ्रेड्स टी वण टी टू कूड़ा थ्रेड्स अगर मल्टी थ्रेडड प्रोसेस ओके मल्टी थ्रेडड कंसेप्ट नामेव पढ़च यस जावेल पढ़च मल्टी थ्रेडिंग कंसेप्ट जावा प्रोग्रामिंग लांग्वेज नमुक मीन्स कुछ सिंपा एंड मोर पवरफुला कम अर फीचर मल्टी थ्रेडिंग मल्टी थ्रेडिंग सपोर्ट अब कई सेमस्टर जावेल पढ़च टू मेथड्स ऑफ इम्प्लीमेंटिंग मल्टी थ्रेडिंग थ्रेड दैट इम्प्लीमेंट्स रणबि इंटरफेस अब अद कई सेमस्टर पढ़च नमुते वीडियो अप्लोड एफरें वीडियो रेफर मूँ अब अगत ना स्टार्ट रण्ड नाम ओके आ प्रोग्राम नाम मल्टी थ्रेडिंग इम्प्लीमेंट नमुक नाइट नेमस्टर पढ़च अब आंसप्ट इवे ओर्त ए मल्टी थ्रेडिंग अब नमुक नोक डेफिनेशन जस्ट अब ई ऑपरेटिंग सिस्टम सब्जेक्ट नमुक थ्रेड्स जस्ट पढ़ानु डीटेल पढ़ी ओके नमुक नोकी सिंगि थ्रेडड मल्टी थ्रेडड प्रोसेस सिंगि थ्रेडड प्रोसेस कंटेन्स एक्सिक्यूशन ऑफ इंस्ट्रक्शन इन ए सिंगि सीक्वेंस सिंगि थ्रेड और सिंगि यूनिट ऑफ एक्सिक्यूशन आ थ्रेडिंग पेटू That is one command is processes at a time one command process cheyan padathullu multi threaded process allow the execution of multiple parts of a program at the same time adayidhu onnikoodal command at a time process cheyan pattum okay these are lightweight processes available within the processes thread nu parayan endha lightweight process aanu lightweight processes available within the anya netha kanya video il parna example ortu vekka appo oru notepad indagathu allengil oru word indagathu word nu parna oru application program aanu appo adu word inde icon ningal double click cheyum process adu endavum process start cheyana process execute cheyana time il ningal ippa type cheyunu ningal oru single line of instruction type cheyunu word indagathu adu oru single thread aanu अब नि ऑटोमाटिक स्पेल चेक अवे को इनेबिटे टाइप एवडोर स्पेलिंग मिस्टेक अलग रू सपोज यानिपिंग टाइप फॉर एक्साप्ल यानिवे देयर इज ए या देर ईस टाइप अब इवे या टाइप और थ्रेड अवे एक्सीक्यूट अवे थ्रेड अवे अदान सिंगि थ्रेड अवड़े सिंगि यूनिट ऑफ एक्सीक्यूशन अटक अब सिंगि थ्रेड अदल अग्रौल कौड़े कर्ली रेड लाइन वो इंडिकेटिंग अवे स्पेल चेक अवे रण अदर अनदर थ्रेड अब ईर प्रोसेसें रू थ्रेड अट ए टाइम एक्सीक्यूट या टाइप इंस्ट्रक्शन अदल स्पेल चेक अब अद्कुक पर मल्टी थ्रेडड प्रोसेस इतर मल्टी थ्रेडड प्रोसेस कम इवे रू थ्रेड अट ए टाइम वर्क ओके ओके अब नमुक जस्ट सिंगि थ्रेडड प्रोसेस या सिंगि थ्रेडड प्रोसेस वे स्ट्रक्चर इन इधर सिंगि थ्रेडड प्रोसेस नेडिने नॉर्मली रिप्रेजेंट कर्ली लाइन वे ओके इन लाइन वे थ्रेडिने रिप्रेजेंट फिगर का प्रोसेस इतर प्रोसेस
പ്രോസസ്സിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. പ്രോസസ്സ് ഒരു മെമ്മറിയിൽ റെപ്രസെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൽ എന്തൊക്കെ ഉണ്ടാവും നമ്മൾ പഠിച്ചിട്ടുണ്ട്, കോഡ് സെഷൻ, ഡേറ്റ സെഷൻ, ദെൻ ഫയൽസ് ഉണ്ടാകും, ദെൻ രജിസ്റ്റേഴ്സ്, സ്റ്റാക്ക്, ഹീപ്പ്, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രോസസ്സിൻ്റെ അകത്തുള്ള കണ്ടൻറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പ്രോസസ്സിൻ്റെ അകത്തുള്ള സിംഗിൾ യൂണിറ്റ് ഓഫ് എക്സിക്യൂഷൻ ആണ് ഇതെന്തെന്ന് പറഞ്ഞ് ഈ ത്രെഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു പ്രോസസ്സിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട്, അതിൻ്റെ കൂടെ ഇയാൾ ആര് ത്രെഡ്, ആ ഒരു യൂണിറ്റ് ഓഫ് എക്സിക്യൂഷനാണ് എന്തെന്ന് പറഞ്ഞാൽ ത്രെഡ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സിംഗിൾ ത്രെഡഡ് പ്രോസസ്സിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്തുണ്ടാവും, ഓരോ പ്രോസസ്സിനും അതിൻ്റെതായിട്ടുള്ള കോഡ്, ഡേറ്റ, ഫയൽസ്, രജിസ്റ്റർ, സ്റ്റാക്ക്, ത്രെഡ്. അതേപോലെ തന്നെ നമുക്ക് പറയാം ഈച്ച് ത്രെഡ് ഹാസ് ഇറ്റ്സ് ഓൺ ത്രെഡ് ഐ ഡി, പ്രോഗ്രാം കൗണ്ടർ, രജിസ്റ്റർ സെറ്റ്, ദെൻ സ്റ്റാക്ക്. അപ്പോൾ ഓരോ ത്രെഡിനും ഈ ഇത്രയും കാര്യങ്ങളുണ്ടാവും, ഏത് ത്രെഡാണെന്നുള്ള അതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ, പിന്നെ ഏത് ഇപ്പം ഏതാണ് എക്സിക്യൂട്ട് ചെയ്യണത്, അതിന് വേണ്ടി ഒരു പ്രോഗ്രാം കൗണ്ട്, പിന്നെ അതിൻ്റേതായിട്ടുള്ള രജിസ്റ്റർ സെറ്റ്, ദെൻ സ്റ്റാക്ക്. ഓക്കെ, ഓക്കെ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ പ്രോസസ്സിനുള്ളതുപോലെ തന്നെ ഓരോ ത്രെഡിനും അതിൻ്റെതായിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു ഇപ്പം മൾട്ടി ത്രെഡഡ് പ്രോസസ്സിൻ്റെ കേസിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഓരോ ത്രെഡ് ഇപ്പം സെക്കൻഡ് ഫിഗർ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് മൾട്ടി ത്രെഡഡ് പ്രോസസ്സാണ്. ആ പ്രോസസ്സിൻ്റെ അകത്ത് എത്ര ത്രെഡ്സ് നിങ്ങൾക്ക് കാണാം, 3 ത്രെഡ്സ് ഉണ്ട്. അപ്പം ഒരു 3 ത്രെഡ്സ് ആണ് വിത്തിൻ എ സിംഗിൾ പ്രോസസ്സ്, അതുകൊണ്ടാണ് അതിനെ മൾട്ടി ത്രെഡഡ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ആ മൾട്ടി ത്രെഡഡ് പ്രോസസ്സിൻ്റെ അകത്ത് ഓരോ ത്രെഡിൻ്റെ അകത്ത് ഓരോ ത്രെഡിലും നിങ്ങൾക്ക് കാണാം കറസ്പോണ്ടിങ് രജിസ്റ്റേഴ്സും സ്റ്റാക്കും ഉണ്ട്. അപ്പം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലെ പഠിച്ചു. ഒരു ത്രെഡ് ആ പ്രോസസ്സിൻ്റെ മെമ്മറി ഷെയർ ചെയ്യുന്നുണ്ട്, ആ അഡ്രസ് സ്പേസ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഈ പ്രോസസ്സിൻ്റെ കോഡ്, കോഡ് സെഷൻ, ഡേറ്റ സെഷൻ, ദെൻ ഫയൽസ്, രജിസ്റ്റേഴ്സ്, സ്റ്റാക്ക്, ഇതെല്ലാം ആരുണ്ട്, ഇതെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. ഒരു പ്രോസസ്സിൻ്റെ സ്ട്രക്ചർ, മെമ്മറി റെപ്രസെൻ്റ് ചെയ്യുന്ന സ്ട്രക്ചറാണ് ഇത്. അപ്പം മെമ്മറി ആര് ഷെയർ ചെയ്യുന്നുണ്ട്, ആ ഒരു ത്രെഡും ഷെയർ ചെയ്യുന്നുണ്ട്. ബട്ട് ഓരോ ത്രെഡിനും പ്രോസസ്സിൻ്റെ ഓരോ ത്രെഡിനും അതിൻ്റെതായിട്ടുള്ള രജിസ്റ്റേഴ്സും സ്റ്റാക്കുമുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് മൾട്ടി ത്രെഡ് പ്രോസസ്സിൻ്റെ അകത്ത് ഫസ്റ്റ് ത്രെഡിനും അതിൻ്റെതായിട്ടുള്ള രജിസ്റ്ററും സ്റ്റാക്കുമുണ്ട്. അതേപോലെ സെക്കൻഡ് ത്രെഡിനും അതിൻ്റേതായിട്ടുള്ള രജിസ്റ്റേഴ്സും സ്റ്റാക്കുമുണ്ട്. ഇപ്പം തേർഡ് ത്രെഡിനും അതിൻ്റെതായിട്ടുള്ള രജിസ്റ്റേഴ്സും സ്റ്റാക്കുമുണ്ട്. പക്ഷേ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാം കോഡ്, ഡേറ്റ, ഫയൽസ്, അത് കോമൺ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്, ഈ 3 കാര്യങ്ങളും കോഡ് സെഷൻ, ഡേറ്റ സെഷൻ, ദെൻ ഫയൽസും പിന്നെ ഹീപ്പും, ഈ പറയുന്ന കാര്യങ്ങൾ എന്താണ് ഓരോ ത്രെഡ്സും ഷെയർ ചെയ്യുന്നുണ്ട്. ഒരു പ്രോസസ്സിൻ്റെ അകത്തുള്ള എല്ലാ ത്രെഡ്സും അത് ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ബട്ട് ഈ പറഞ്ഞ രജിസ്റ്റേഴ്സും സ്റ്റാക്കും ഓരോ ത്രെഡിന് ഡിപ്പെൻഡൻ്റ് ആണ്. ബാക്കി കോഡും ഡേറ്റ ഫയൽ, ഡേറ്റ സെഷനും ഈ ഫയൽ സെഷനും ദെൻ ഹീപ്പും, ഇതെല്ലാം എന്താണ് വിത്തിൻ ദ എല്ലാ ത്രെഡ്സും, ഓൾ ദ ത്രെഡ്സ് വിത്തിൻ ദ സെയിം പ്രോസസ്സ് എന്ത് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു. അപ്പോൾ അതാണ് ഈ 2 ഫിഗറിൻ്റെ തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ മനസ്സിലാക്കുക, സിംഗിൾ ത്രെഡ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ സിംഗിൾ ത്രെഡ് ആയിരിക്കും വിത്തിൻ എ സിംഗിൾ പ്രോസസ്സ്. മറ്റാണ് മൾട്ടിപ്പിൾ ത്രെഡ്സ് വിത്തിൻ എ പ്രോസസ്സ്, അത് മൾട്ടി ത്രെഡഡ് പ്രോസസ്സ്. കാരണം ഓരോ ത്രെഡിനും പ്രോഗ്രാം ഐ ഡി ഉണ്ടാവും, പ്രോഗ്രാം കൗണ്ട് ഉണ്ടാവും, രജിസ്റ്റേഴ്സ് സെറ്റ് ഉണ്ടാവും, സ്റ്റാക്ക് ഉണ്ടാകും. ഈ പറയുന്ന പ്രോസസ്സിൻ്റെ അകത്തുള്ള പ്രോസസ്സിൻ്റെ മെമ്മറി അഡ്രസ്സ് ആര് ഷെയർ ചെയ്യും, ത്രെഡ് ഷെയർ ചെയ്യുന്നു. അതുകൊണ്ട് ത്രെഡിൻ്റെ ആയിട്ടുള്ള രജിസ്റ്റർ സെറ്റും സ്റ്റാക്കും ഉണ്ടാവും. ഈ പറയുന്ന കോഡ് സെഷൻ, ഡേറ്റ സെഷൻ, ഫയൽസ് പിന്നെ ഹീപ്പും, ഈ പറയുന്ന കാര്യങ്ങൾ ഒരു സെയിം പ്രോസസ്സിൻ്റെ അകത്തുള്ള ഡിഫറെൻറ്റ് ത്രെഡ്സ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സിംഗിൾ ത്രെഡും മൾട്ടി ത്രെഡ് പ്രോസസ്സ് തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ.